ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ടും ഡിന്നറിനും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഞാൻ ഓഫീസിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് സ്ഥിരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കട്ടിപ്പത്തിരിയും ഉരുളക്കിഴങ്ങ് കറിയും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഒരു 4 ഉരുളക്കിഴങ്ങ് ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ചതാണ്. അതിലേക്ക് നമുക്ക് 2 സവാള ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ചതിട്ട് കൊടുക്കാം. അതിലേക്കൊരു 4 പച്ചമുളകും കൂടെ കീറി ഇട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് ഞരടി ഒന്ന് കുഴയ്ക്കാം. അതൊന്ന് കുഴച്ചെടുക്കുമ്പോഴത്തേക്കും സവാള പച്ചമുളക് എല്ലാം കൂടെ നന്നായിട്ട് മിക്സായിട്ട് അതിന് വെള്ളം ഇങ്ങനെ കുറേശ്ശായിട്ട് ഇറങ്ങി വരും. ആ സമയത്ത് നമ്മൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ എടുക്കണം കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ കുഴച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. അതുകൊണ്ട് നമ്മൾ കുഴച്ചപ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള വെള്ളമാണ്. ഈ വെള്ളത്തിൽ കിടന്ന് വേണം നമ്മുടെ ഈ ഉരുളക്കിഴങ്ങ് വേവാനായിട്ട്. അഡീഷണലായിട്ട് വെള്ളമൊന്നും ചേർക്കരുത്. അതൊന്ന് തുറന്ന് വെച്ച് അതൊന്ന് ആവി വന്നു കഴിയുമ്പോൾ നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഏറ്റവും കുറഞ്ഞ തീയിൽ അവിടെ കിടക്കട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, അടിയിൽ പിടിക്കാതിരിക്കാൻ. നമുക്കൊരു പാത്രത്തിലേക്ക് 2 കപ്പ് പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കാം. പത്തിരിപ്പൊടിയോ ഇടിയപ്പത്തിൻ്റെ പൊടിയോ ഏതായാലും കുഴപ്പമില്ല. നമ്മൾ പാക്കറ്റിൽ വാങ്ങിച്ച പൊടിയാണിത്. അതിലേക്ക് നമുക്കൊരു 3 കപ്പ് പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്കൊരു 1.5 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂണൊക്കെ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം, കട്ടകളൊന്നും ഇല്ലാതെ. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മാവങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് പെട്ടെന്ന് തിക്കായിട്ട് വരും. നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ. ഇതിപ്പോൾ ഞാൻ ഓഫീസിലൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് രാവിലെ മിക്കവാറും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഈ 2 കോമ്പിനേഷൻ, കട്ടിപ്പത്തിരിയും ഉരുളക്കിഴങ്ങ് കറിയും. അപ്പോൾ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആ തിക്കാവുമ്പറ്റും ഒന്നും കൂടെ നമുക്കതിൻ്റെ മുകളിൽ ഇതിലിട്ട് തന്നെ ഒന്ന് തിക്കാക്കി എടുക്കാം. ഒരുപാട് അങ്ങ് ലൂസായിട്ടിരിക്കരുത്, കുറച്ച് നല്ല മുറുകിയിരിക്കണം. പെട്ടെന്ന് തന്നെ അത് തിക്കായിട്ട് വരും. അത് മതി. അത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അത് അവിടെ ഇരിക്കട്ടെ. അതൊന്ന് കുറച്ചൊന്ന് തണുത്ത് വരട്ടെ. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണേ. നമുക്ക് ചൂടായി കിടക്കുന്ന കടായിലേക്ക് ഒരു 1.5 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു 2 ടീസ്പൂൺ പെരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിൽ വേറെ മസാലയൊന്നും ചേർക്കുന്നില്ല. ഇതൊരു പ്രത്യേക ടേസ്റ്റുള്ള ഒരു കറിയാണ്. പിന്നെ ഈ ഒരു കറി തേങ്ങ വറക്കണമല്ലോ, കുറേ സമയം എടുക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കേണ്ട. കാരണം നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും കൂടിയാണ്. അപ്പോൾ ലഞ്ചിൽ നമ്മൾ ചോറിന് കൂട്ടി കഴിക്കാനും പറ്റിയ ഒരു കറിയാണ്. പിന്നെ ഓവനുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓവനിൽ നല്ല ഈസി ആയിട്ട് എളുപ്പത്തിൽ തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ അത് അറിയാത്തവരുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ ഈ ഒരു കളറായിട്ടുണ്ട്, നല്ലൊരു ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്ന് ചൂടാക്കി എടുക്കാം. അത് പൊടി ഇടുന്ന സമയത്ത് വേണമെങ്കിൽ തീ ഒന്നേക്ക് ഓഫാക്കാം, അല്ലെങ്കിൽ തീ കുറച്ച് വെച്ചിരുന്നാലും മതി. ഇനി നമുക്കിതൊരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കാം. മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെ ഒക്കെ കുത്തൽ മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം മുളക് പൊടിയുടെയൊക്കെ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് ഓഫാക്കി തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് ഒന്ന് തണുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്തായിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളിത് എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചങ്ങ് ലൂസാക്കി എടുക്കാം. ഒരുപാടങ്ങ് വെള്ളം വേണ്ട, കുറച്ചൊരു കുറുകിയിരിക്കുന്ന കറിയായിട്ട് മതി. ഇത് നമ്മൾ തേങ്ങ വറുക്കുമ്പോൾ ഒട്ടും തന്നെ വെളിച്ചെണ്ണ എടുത്തിട്ടില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്ന് ഫ്രൈ ആയിട്ടൊക്കെ കിട്ടും. പിന്നെ കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും. ഞാൻ പക്ഷേ എടുത്തിട്ടില്ല. അപ്പോൾ വെള്ളമൊക്കെ ഇത് മതി. ഒഴിക്കുന്ന വെള്ളം നമ്മൾ തിളച്ച വെള്ളം ഒഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ആദ്യം ഇട്ടതല്ലേ ഉള്ളൂ. ഇപ്പോൾ തേങ്ങയൊക്കെ വരുമ്പോഴത്തേക്ക് ഉപ്പ് എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഉപ്പ് ഇച്ചിരി മുന്നോട്ട് നിൽക്കുന്ന തരത്തിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതിലേക്ക് അങ്ങ് നിറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ഓഫാക്കി കൊടുക്കാം. അത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല മണമാണ്, നല്ല ഒരു പ്രത്യേക ടേസ്റ്റുള്ള ഒരു കറിയാണ്. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഇത് നമ്മളെ പുട്ടിന് കൂട്ടാനും നല്ലതാണ് കേട്ടോ, ചോറിന് കൂട്ടാനും നല്ലതാണ്. ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉച്ചക്കത്തേക്ക് വേറെ കറി ഉണ്ടാക്കണ്ടല്ലോ. ഇനി നമ്മുടെ പത്തിരിയുടെ മാവ് അത്യാവശ്യം നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഒരുപാട് തണുത്തിട്ടൊന്നുമില്ല, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചൂട് അത് മതി. ഇനി അതിലേക്ക് നമുക്ക് ഒരു 1.5 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് ആയാലും മതി, പക്ഷേ തേങ്ങ ഇച്ചിരി കൂടുതലിരിക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റിയാണ്. ഇത് നമ്മൾ അവസാനം ചെയ്യണമെന്നില്ല, കറി അടുപ്പത്ത് വെച്ച് തിളയ്ക്കുന്നൊക്കെ സമയത്ത് നമുക്കിത് ചെയ്യാം. പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇപ്പോൾ കാണിക്കുന്നതേ ഉള്ളൂ.
എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. നന്നായിട്ട് കൈവച്ച് അങ്ങ് ഞാരടി അങ്ങ് പെട്ടെന്ന് അങ്ങ് കുഴച്ചെടുക്കാം. അപ്പോൾ അത് കുഴച്ച് എടുത്ത് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ 2 ഉരുള ആക്കാൻ പോവാണ്. 2 ഉണ്ട ആക്കി വെച്ചിട്ടുണ്ട്. ആനയ്ക്കൊക്കെ ചോറ് ഉരുട്ടി കൊടുക്കണ പോലെ വലിയ 2 ഉണ്ട. അതവിടെ ഇരിക്കട്ടെ. നമുക്കൊരു സിപ്ലോ കവറോ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവറോ എന്തെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ എടുക്കുന്നത് സിപ്ലോ കവറാണ്. അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തൊന്ന് നിവർത്തി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഒരു ഉണ്ട എടുത്ത് ഇതിൻ്റെ നടുക്കേക്ക് വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു കവർ എടുത്ത് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. നമുക്കൊരു പ്ലേറ്റ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സാധാരണ പണ്ടൊക്കെ ഉണ്ടാക്കുന്ന അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന പത്തിരി ആണ്. പലരും പല പേരിലൊക്കെ പറയുന്നുണ്ട്. ഒറോട്ടി എന്ന് പറയും, ചിലർ കട്ടിപ്പത്തിരി എന്ന് പറയും, പിന്നെ വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്നറിയില്ല. ഇതെൻ്റെ അമ്മ രാവിലെ പോകുന്ന സമയത്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു റെസിപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പക്ഷേ ഇതുപോലെ പ്ലാസ്റ്റിക് കവറിലൊന്നുമല്ല ചെയ്യുക. ഇതങ്ങോട്ട് വെച്ചിട്ട് കൈ കൊണ്ട് പരത്തും. അപ്പോൾ കൈയുടെ അടയാളമൊക്കെ ഉണ്ടാവും. അങ്ങനെ വെച്ചിട്ട് പരത്തിയിട്ടാണ് പത്തിരി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. 2 എണ്ണം ഉണ്ടാക്കിയാൽ മതിയല്ലോ, പെട്ടെന്ന് കഴിയുകയും ചെയ്യും. നല്ല റൗണ്ട് ഷേപ്പിൽ നമ്മുടെ പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ചൂടായി കിടക്കുന്ന ദോശക്കല്ലിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കവറങ്ങ് വലിച്ചെടുത്തിരുന്നാൽ മതി. ഇനി ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ, ഏറ്റവും വലിയ ബർണറാണെങ്കിലും കുഴപ്പമില്ല, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അവിടെ വെച്ചേക്കാം. ആ സൈഡ് ആയി കഴിയുമ്പോൾ ചെറുതായിട്ട് പുകയൊക്കെ ഇങ്ങനെ വരും. അപ്പോഴത്തേക്ക് നമുക്കതങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം നമുക്ക് തീ കുറച്ച് വെച്ച് കൊടുക്കാം. അല്ലാതെ ആ സൈഡും കൂടെ കരിഞ്ഞു പോകുന്നു. ഇപ്പം നല്ല ദോശക്കല്ല് നല്ല ചൂടായി കിടക്കല്ലേ. അപ്പോൾ ആ സൈഡും ചെറിയൊരു ഡാർക്ക് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ എടുക്കാം. ഇത് കുറച്ച് നല്ല കട്ടിക്ക് തന്നെ വേണം പരത്തിയെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ തിന്നായി പോയാൽ ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വേണം അതിരിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് കട്ടിക്ക് തന്നെ പരത്തണം. അതുകൊണ്ടാണ് ഇതിന് കട്ടിപ്പത്തിരി എന്ന് പറയുന്നത്. അടുത്തതും അതേപോലെ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഡയറക്റ്റ് തവയിലോട്ട് ഇടണമെന്നില്ല, കയ്യിലോട്ടിട്ടിട്ട് അങ്ങ് തവയിലേക്ക് തിരിച്ചങ്ങ് ഇട്ട് കൊടുത്തിരുന്നാലും മതി. അപ്പോൾ നമ്മൾ ആദ്യത്തെ പത്തിരി ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇതേപോലെ അങ്ങ് കട്ട് ചെയ്ത് വെക്കും. അപ്പോൾ ഓരോരുത്തർക്കും ആവശ്യത്തിനനുസരിച്ച് പീസ് കറി എടുത്ത് കഴിക്കാം. ഒരു 3-4 പേർക്ക് കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റാണിത്. എത്ര പെട്ടെന്ന് കഴിഞ്ഞു ഈ പത്തിരി ഉണ്ടാക്കൽ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പത്തിരിയാണിത്. ശരിക്കും ഇതിന് കറി വേണമെന്നില്ല കേട്ടോ. കറി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ കറി ഉണ്ടാക്കാനും സമയമില്ലാത്തവരാണെങ്കിൽ ഇത് പഞ്ചസാര കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. രാവിലെയൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇതും പഞ്ചസാരയൊക്കെ കൂടെ കഴിച്ച് പോയിട്ടുണ്ട് പണ്ട്. അങ്ങനെ കഴിച്ചു പോയവരുണ്ടാവുമായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനത്തെ ഓർമ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനേ. ഇപ്പം ഞാൻ 3 പീസ് കട്ടിപ്പത്തിരി കറിയും എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതുകൊണ്ടല്ലേ ഇത് മുറിക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റാണ് ഉള്ളിലൊക്കെ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അമേസിങ് ടേസ്റ്റാണ്. ശരിക്കും കട്ടിപ്പത്തിരിയിലേക്ക് നമ്മുടെ കറി നന്നായിട്ട് അബ്സോർബ് ആവുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇതിപ്പോൾ വേണമെങ്കിൽ ഐസ് പത്തിരിക്കും നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. പക്ഷേ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം ഈ കട്ടിപ്പത്തിരിയാണ്. കറിയാണെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റുള്ള കറിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്നും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. അതുവരേക്കും സ്റ്റേ ഹാപ്പി, സ്റ്റേ പോസിറ്റീവ്. ബൈ.